ആവേശം അലകടലായി മാറുന്ന കുത്തിയങ്കാവ് പാടശേഖരം. വിട്ടുകൊടുക്കാൻ മടിയില്ലാത്ത കർണൻ മുന്നോട്ടാഞ്ഞ് മുതുക് നിവർന്നു നിൽക്കുമ്പോൾ താനിതെത്ര കണ്ടതായെന്ന ഭാവത്തിൽ തെല്ലും കുലുങ്ങാത്ത കണ്ടംപുള്ളി ബാലനാരായണൻ പൂരമങ്ങനെ പൊട്ടിപ്പൊടിച്ചു മുന്നേറുകയാണ്. ഒരാളവിടെ പറ്റാന ചുവട്ടിൽ പ്രതീക്ഷയെത്തി ഇരിപ്പുമുറപ്പിച്ചിരിക്കുകയാണ്. അഗ്രഗണ്യൻ എന്ന വാക്കിന് ആനക്കേരളം കൊടുത്തൊരു പര്യായം വേലായുധനാശ. എല്ലാ കണ്ണുകളെയും തന്നിലേക്ക് ആവാഹിച്ചു വലിച്ചു മുറുക്കി നിൽക്കുകയാണ് ബാലൻ. എതിരെ തനിക്ക് ചെയ്യാൻ കഴിയുന്നത് കാണിച്ചു കൊടുക്കുകയാണ് കർണൻ. വർണ്ണ കടലാസുകൾ വാനിൽ ഉയരുന്നു, പൊട്ടിപ്പടലങ്ങൾ ഉയർന്നു പൊങ്ങുന്നു, ആവേശ സാഗരമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് കുറ്റിയങ്കാവ് പാടശേഖരം. അപ്പോഴും അവനെ ആരും നോക്കിയിട്ടുണ്ടാവില്ല, അവനിൽ പ്രതീക്ഷ കൊടുത്തിട്ടുണ്ടാവില്ല. അത് കണ്ട് കടുവയുടെ കണ്ണു നിറഞ്ഞുപോ. കടുവയുടെ മനസ്സ് പലകുറി മന്ത്രിച്ചു കാണണം, മകനെ രാമ, രാമചന്ദ്ര, നമുക്കും ജയിക്കണ്ടേടാ. ഞാൻ പഠിപ്പിച്ച പാഠങ്ങൾ നീ എവിടെയാണ് മറന്നതെന്റെ മകനെ? നമുക്കും ജയിക്കണ്ടേടാ. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട കടുവയുടെ കണ്ണിൽ പൊടുന്നനെ ഇതാ ഒരു തിളക്കം. ചാടിയെഴുന്നേറ്റ് മുന്നോട്ട് കയറി നോക്കിയ കടുവയുടെ കണ്ണും മനസ്സും നിറഞ്ഞു. എന്തൊരു കാഴ്ചയാണിത്! എന്റെ തെച്ചിക്കോട്ട് കാവിലമ്മേ, ഞാനിതെന്താണ് ഈ കാണുന്നത്? നിന്റെ രാമനിത പുരുഷാരങ്ങൾക്ക് നടുവിൽ തല ഉയർത്തി തണ്ടയിടമോട് നെഞ്ചും തിരിച്ചു നിൽക്കുന്നു. അളന്ന കണക്കിനുയരത്തിൽ അക്കാലത്തെ ആ ഉയരക്കാരന് മുൻപിൽ രണ്ടടി മുകളിൽ, അതെ, രാമചന്ദ്രന്റെ ശിരസ് തന്നെയാണ് അവിടെ ഉയരത്തിൽ. എങ്ങും ആവേശത്തിന്റെ കടലിരമ്പി ആയിരം ആയിരം ഖണ്ഡങ്ങളിൽ മുഴങ്ങുന്നു ആ നാമം. രാമൻ, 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 തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ. അതെ, ഈ നിമിഷം അതുതന്നെയാണ് കാലം കരുതി വച്ച കലിയുഗ രാമന്റെ പട്ടാഭിഷേകം. അത് നടന്നിരിക്കുകയാണ്. ആ നിയോഗം കുറ്റിയങ്കാവിന്റെ പൊന്മണ്ണിൽ ചേർക്കപ്പെട്ടിരിക്കുകയാണ്. ഇനി ആരും തിരുത്തി കുറിക്കാത്ത ചരിത്രത്തിന് കാലവും നേരവും സാക്ഷിയായി. അതെ, അന്നവിടെ കുറിച്ചതൊരു ചരിത്രമായിരുന്നു. ആയിരങ്ങൾ ആയിരങ്ങൾ സാക്ഷിയായ കുറ്റിയങ്കാവ് പൂരത്തിൽ അവന്റെ പട്ടാഭിഷേകം കഴിഞ്ഞു. തൊടുകുറി തൊടുവിച്ച രാമൻ അവന്റെ പട്ടാഭിഷേകം കഴിഞ്ഞു. കണ്ടംപുള്ളി ബാലനാരായണൻ എഴുതിവെച്ച പെരുമക്കൊട്ടും കോട്ടം വരുത്താത്ത അനന്തരാവകാശിയായി രാമൻ അവിടെ വാഴ്ത്തപ്പെട്ടു. അപ്പോഴും അവന്റെ നിഴൽ പോലെ നിലവിന്റെ അസ്ത്രശരങ്ങൾ പേരിൽ തനിക്കുതാൻ തോന്നവനായി രാമനൊപ്പം പിൽക്കാലം അവനും നിലകൊണ്ടു. സൂര്യപുരം കാലവും ചരിത്രവും പിന്നീട് സാക്ഷിയായത് രാമഭക്തന്മാരുടെ പോരാട്ടത്തിനും തേരോട്ടത്തിനും മാത്രമാണ്. തോളോട് തോൾ ചേർന്ന് മത്സരിക്കുമ്പോഴും തോറ്റു പിന്മാറാത്തവരായി കാലം അവരുമാണ്. ുമായി എത്തിയ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് ലഭിച്ചത് രാജകീയമായ വരവേൽപ്പായിരുന്നു. പൂരച്ചടങ്ങായ തെക്കേ ഗോപുരം നട തുറക്കുന്നതിനേക്കാൾ ഇത്തവണ ശ്രദ്ധേയമായത് രാമചന്ദ്രന്റെ സാന്നിധ്യം തന്നെയാണ്. ആനയുടെ പേരിൽ നടന്ന രാഷ്ട്രീയ നീക്കങ്ങളെല്ലാം അപ്രസക്തമാക്കിയാണ് ഒടുവിൽ ഉപാധികളോട് രാമചന്ദ്രനെ ചടങ്ങിന് കൊണ്ടുവന്നത്. പോയില്ലൊരിടത്ത് പൊന്നെ കൈന്ന് പോയിട്ടിരിക്കണ പണി കിട്ടിയിട്ടിരിക്കണ
നിങ്ങൾ ടെൻഷൻ ആവാണ്ടിരിക്കുക, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം. സൈമണച്ചോ, നമുക്ക് ആത്മകാരുടെ മണി അടിച്ചാലാ? ശുഖചികിത്സയുടെ ഭാഗമായി നൽകിയ ചോര പാപ്പാൻ പരിശോധിച്ചപ്പോഴാണ് ഇവ കണ്ടെടുത്തത്. ശരീരത്തിനുള്ളിൽ കടന്നാൽ കുടലിൽ മുറിവേൽക്കാനും മരണത്തിനിടയാക്കുന്ന രക്തസ്രാവം ഉണ്ടായേക്കാനും സാധ്യതയുണ്ടെന്ന് പരിശോധിച്ച ഡോക്ടർമാരും അറിയിച്ചു. ഇതോടെ ആനയെ കൊലപ്പെടുത്താനുള്ള ഗൂഢാലോചനയാണ് നടന്നതെന്ന് ആനപ്രേമികൾ ആരോപിച്ചു. നിങ്ങൾക്കൊക്കെ ഒരു കാര്യം ചെയ്യാം, എന്നാ അങ്ങോട്ട് പോയി. അതിനെ ഞാനെപ്പോ മരിക്കണമെന്ന് ഞാൻ തീരുമാനിക്കണമല്ലോ. മനസ്സിലായോടോ സൈമണച്ച? ഇത് നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടൂല്ല ജെയിംസ്. നമ്മളെ കൊണ്ട് കൂട്ടിയാ കൂടൂല്ല, പക്ഷെ കോച്ചേരിക്കാർ വിചാരിച്ച നടക്കും. ഞാൻ ഈ ഡി കമ്പനിന്ന് കേട്ടിട്ടുണ്ട്. ഇല്ല, നമ്മുടെ രണ്ടു കൂട്ടരെ ആവശ്യം ഒന്നായി തോന്നിയപ്പോ വന്നെയാണ്. പിള്ളചേട്ടൻ 10-30 കൊല്ലായിട്ട് 500-ക്കാരെ പണിയാൻ ബോംബെയിൽ ഒരു ബ്രഹ്മാസ്ത്രം സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ലേ, അവനെയും ഇറക്ക്. ഇപ്പം കളിക്കാൻ ഇറക്കിയ ഗ്രൗണ്ട് സപ്പോർട്ട് ഞങ്ങള് തരും. രാമചന്ദ്രനെ പൊതുസ്ഥലത്ത് എഴുന്നള്ളിക്കുന്നത് ഹൈക്കോടതി വിലക്കി. അസിസ്റ്റന്റ് ഫോറസ്റ്റ് കൺസർവേറ്ററുടെ റിപ്പോർട്ട് പ്രകാരമാണ് ഇടക്കാല ഉത്തരവ്. ഇന്ന് രാമനെ ഒറ്റപ്പെടുത്തി ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നവരുടെ ആത്യന്തിക ലക്ഷ്യം കേരളത്തിലെ ഉത്സവ ആഘോഷങ്ങളും തനത് ആചാരാനുഷ്ഠാനങ്ങളും തന്നെയാണ്. കോർഡിനേഷൻ കമ്മിറ്റി ആ കേസിൽ കക്ഷിയാണ്. ഞാൻ പറയട്ടെ, 5000 പേജുകളാണ് ആ കേസ് കൊടുത്തിരിക്കുന്നത്. ഇവർ കോടതിയിൽ സബ്മിറ്റ് ചെയ്തിരിക്കുന്നത് കോപ്പി എന്തെങ്കിലുണ്ട്, പകർപ്പ് എന്തെങ്കിലുണ്ട്. 5000 പേജുകളുള്ള ഒരു പെറ്റീഷൻ തയ്യാറാക്കണമെങ്കിൽ എത്ര ലക്ഷം രൂപ അവർക്ക് ചെലവായിട്ടുണ്ട്? എത്ര വർഷത്തെ എന്താണ് ഞങ്ങൾ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും? ഇന്ന് ക്ഷേത്രത്തിൽ ആള് കൂടുന്നത് ഉത്സവത്തിനാണ്, അത് ആനന്ദ് മാത്രല്ല ഉത്സവത്തിനാണ്. പ്രധാനമായും പറഞ്ഞത് ക്ഷേത്ര ഉത്സവങ്ങളെ തകർക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു പ്രോജക്ടിന്റെ ഭാഗമാണിത്. ഉത്സവ കേരളത്തിന്റെ അപരാജിത ചക്രവർത്തിയായ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് വീണ്ടും വിലക്ക്. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ നമ്മൾ കേരളത്തിന് നമ്പർ വൺ ആണ്, ഏഷ്യത്തിന്റെ വലിയാണ്. ഇപ്പൊ ആനെ ഒരു സൈഡിലൊക്കെ ആക്കിയ പിന്നെ പയ്യെ പയ്യെ എല്ലാത്തിനും ആക്കാം. രാമനെ പോലത്തെ ഇത്രയും വലിയൊരു ആനയെ മാറ്റി നിർത്തിയാൽ പിന്നെ പിന്നെ പയ്യെ പയ്യെ ആന എന്നുള്ള പിന്നെ എല്ലാ ആനകളും പിന്നിലേക്ക് വരിക്കാം. അതാണ് അവരുടെ ഒന്നാമത്തെ ഒരു അവരുടെ രീതി. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന ആനപ്രേമികളുടെ സ്വന്തം രാമൻ പൂരപ്പറമ്പുകളിൽ വരുന്നതിനെ തടയുവാൻ ശ്രമിക്കുന്നത് ആരാണ്? മലയാളത്തിലെ ചില മാധ്യമങ്ങളും ഉറഞ്ഞുതുള്ളുന്നുണ്ട്. ഉടമ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ എന്ന ആനയ്ക്ക് പേരിട്ടു. അതിനുശേഷം ഇങ്ങോട്ടുള്ള 35 വർഷങ്ങളിൽ ആ ആന കൊന്നത് 13 പേരെയാണ്. 6 പാപ്പാന്മാരെയും 4 സ്ത്രീകളെയും കുട്ടികളെയും അടക്കം 13 പേരുടെ മരണത്തിന് കാരണക്കാരനായ ഒരു ആനയെ ലക്ഷക്കണക്കിന് പേർ പങ്കെടുക്കുന്ന ആഘോഷത്തിന് നടുവിലേക്ക് ആനയിക്കണോ എന്ന്. 1986 പാപ്പാന്റെ മർദ്ദനത്തിൽ ആനയുടെ വലം കണ്ണിന്റെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെട്ടു. പിന്നീട് ഇടതു കണ്ണിന്റെ കാഴ്ച പകുതിയായി കുറഞ്ഞു. അങ്ങനെ നിരവധി പേരെ കൊന്ന, നിരവധി പേരെ പരിക്കേൽപ്പിച്ച തെച്ചിക്കോട്ട് രാമചന്ദ്രൻ. ഇതേ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് മറ്റൊരു റെക്കോർഡ് കൂടിയുണ്ട്. എന്താണെന്നോ, കൊലക്കേസിൽ കേരളത്തിൽ ആദ്യമായി ജാമ്യത്തിൽ ഇറങ്ങിയ ആന. സീസൺ തുടങ്ങുന്നതിന് മുൻപ് രാമന്റെ പേരിൽ ആരോപിക്കുന്ന കുറ്റങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. രാമചന്ദ്രന്റെ പ്രായം 60 കഴിഞ്ഞിരിക്കുന്നു. രാമചന്ദ്രന്റെ 2 കണ്ണുകൾക്കും കാഴ്ചയില്ല. 13 പാപ്പാന്മാരെ കൊലപ്പെടുത്തിയ ആന എന്നിങ്ങനെയാണ്. ഇതിൽ 60 വയസ്സ് കഴിഞ്ഞ ആനകളെ ഉത്സവപൂര പരിപാടികളിൽ പങ്കെടുപ്പിക്കാൻ പാടില്ല എന്ന് നിയമമുണ്ടോ? മറ്റൊരു ആരോപണം എന്തെന്നാൽ 13 പാപ്പാന്മാരെ രാമചന്ദ്രൻ കൊലപ്പെടുത്തിയിരുന്നു എന്നാണ്.
രാമചന്ദ്രൻ കൊലപ്പെടുത്തിയ പാപ്പാന്മാരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ ഇത് ആരോപിക്കുന്നവർക്ക് ധൈര്യമുണ്ടോ? രാമചന്ദ്രനെ വഴിനടത്തിയ പഴയ കാലത്തെ പാപ്പാന്മാർ ഇപ്പോഴും ജീവനോടെയുണ്ട്. അവർക്കാർക്കും അറിയില്ല രാമചന്ദ്രൻ കൊലപ്പെടുത്തിയ 13 പേരെ. രാമനിപ്പോ കിട്ടും തറി നിൽക്കുമ്പോ നമുക്ക് ഒരു സങ്കടമാണ്. ഇന്ത്യ ഉത്സവ പറമ്പിലോട്ട് വരട്ടെ അല്ലേ? വരണം വരണം വരണം. പരാതി കിട്ടും തറി നിൽക്കരുത്. ബാലചന്ദ്രൻ നടന്ന് വഴിയടിയും ഇതൊക്കെ നടന്ന് അതായത് ശരീരത്തിനൊരു ഉന്മേഷം കിട്ടു. തൃശൂർ പൂരം തൊട്ടടുത്തെ ഈ തെക്കേ ഗോപുര നട തള്ളി തുറക്കുക എന്നുള്ളത്, കുറെ കാലങ്ങളായി ഈ തെക്കേ ഗോപുര നട തള്ളി തുറന്നത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണ്. പക്ഷേ ഇത്തവണ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇല്ല. പക്ഷേ ഇത്തവണ രാമചന്ദ്രന് പകരം ശിവകുമാറാണ് നെയ്തലക്കാവ് ഭഗവതിയുടെ തിടം വേറ്റി തെക്കേ ഗോപുര നട തുറക്കുക. ഫാൻസ് അസോസിയേഷൻ വരെയുള്ള തെച്ചിക്കോട്ട് രാമചന്ദ്രനെ വനംവകുപ്പ് വിലക്ക് ഏർപ്പെടുത്തിയതോടെയാണ് എറണാകുളം ശിവകുമാറിനെ അവസരമെത്തുന്നത്. പൂരം നാൾ രാവിലെ മുതൽ ആനകൾക്കും ആനക്കാർക്കും ആനക്കമ്പക്കാർക്കും തിരക്കോട് തിരക്കാണ്. സ്കൂൾ യുവജനോത്സവത്തിന് മത്സരാർത്ഥികളായി എത്തുന്ന കൗമാരക്കാരെ പോലെ ആകെ ഒരു എരിപൊരി സഞ്ചാരമായിരിക്കും. കുളിക്കണം, ഒരുങ്ങണം, അതിനിടെ എന്തെങ്കിലും രണ്ട് കൈക്ക് വലിച്ചുവാരി തിന്നണം. ചെറുപൂരങ്ങൾ ഒന്നായി വന്നു തുടങ്ങിയിരിക്കുന്നു. കോവിഡിന്റെ കൂട്ടപ്പൊരിച്ചിലിനിടയിലും തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ നടതുറപ്പ് ചരിത്രമാക്കി മാറ്റിയെങ്കിൽ ഇക്കുറി രാമചന്ദ്രൻ പകരം അക്കാര്യം നിർവഹിച്ചത് കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെ എറണാകുളം ശിവകുമാർ ആയിരുന്നു. സൂപ്പർ സ്റ്റാർ തെച്ചിക്കോടൻ രാമന്റെ ആരാധകർക്ക് അതൊട്ടും തന്നെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. നഗരത്തിന്റെ സൈനിക താവളമായ CM സ്കൂളിന് മുന്നിലായി വടക്കുംനാഥൻ ഗ്രൗണ്ടിൽ കുളി കഴിഞ്ഞ് തങ്ങൾക്കുള്ള ഫൈനൽ കോളും കാത്തു നിൽക്കുന്ന കുന്നംകുളം ഗണേശൻ ഉൾപ്പെടെയുള്ള ഒന്ന് രണ്ട് പേർ. പെട്ടെന്നാണ് പിന്നിലെ റോഡിലൂടെ ഒരു മിന്നായം പോലെ ഒരാൾ. രാമൻ പൂരത്തിൽ ഇല്ലെന്ന് പറഞ്ഞിട്ട് പിന്നിത് ആര്? ചെമ്പിന്റെ ചേരുള്ള മോറാണ് ചെത്തിപ്പുകത്തണ കണ്ണാണ് ചായുന്ന ചന്ദനത്തോളാണ് ചാമരം പോലൊരു നെഞ്ചാണ് ചന്ദിരാനെത്തുന്ന കൈയാണ് ചെത്തിയ തേക്കുപോൽ കാലാണ് രാമൻ ഇങ്ങനെ പറഞ്ഞമാതിരി കയറി നിൽക്കണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല ആനയല്ല ഇത്. ഓരോ ആൾക്കാരും അങ്ങനെ പ്രശ്നം അങ്ങനെ പ്രശ്നം പറഞ്ഞു ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കണേ അല്ലാതെ വലിയ പ്രശ്നം ആന അങ്ങനെ ഒരിക്കലും മാറ്റി നിർത്തേണ്ട ആനയല്ല. ഉത്സവങ്ങളിൽ എഴുന്നള്ളിക്കാതെ കെട്ടും തറയിൽ നിന്ന് അഴിക്കാതെ കുളിക്കാതെ തുടയ്ക്കാതെ നിത്യബന്ധനത്തിൽ ചങ്ങലകൾ കാലിൽ പൂണ്ട് കയറി നരകിച്ച് നരകിച്ച് ചത്ത കവളപ്പാറക്കൊമ്പന്റെ അവസ്ഥ തങ്ങളുടെ രാമരാജാവിന് വരുത്തി തീർക്കാൻ ഒരു ശക്തിയെയും അനുവദിക്കില്ലെന്ന ദൃഢപ്രതിജ്ഞയോടെ കനലെരിയുന്ന കണ്ണുകളോടെ അവർ പുതിയ ചെറുത്തുനിൽപ്പിന് വട്ടം കൂട്ടുകയാണ്. പിന്നെ ഇപ്പോഴത്തേക്ക് കയറിയിക്കൽ എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ള കാര്യമല്ല, അതറിഞ്ഞ അത്യാവശ്യം പരിപാടി എടുക്കണോ ആ ഇത് കിട്ടുന്നവർ തന്നെ എന്നും ഇങ്ങനെ പ്രശ്നമല്ല. ഇതിങ്ങനെ എവിടെയെങ്കിലും ഇറങ്ങി ഒരു കുറച്ച് പരിപാടി ഒരു ഒരുപാട് വേണ്ട, കുറെ പരിപാടികൾ എടുത്ത് പോയാൽ അതിനൊരു സൗകര്യം. അതാണ് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നത്. അല്ലാതെ ആൾക്കാര് പറയണ അവൻ ഭീകരനാണ് അങ്ങനെ ആളെ കൊല്ലിയാണ് കേളവർ, നമുക്ക് രാമനെ കുറിച്ച് ഒരു ഒന്നുമില്ല. രണ്ട് കണ്ണും കാണാൻ വയ്യെന്നൊക്കെ വെറുതെ പറയുന്ന ഭാഗികമായി കാഴ്ചക്ക് തകരാറുണ്ട് എന്നുള്ള ശരിയാണ്. അതിപ്പോ ഒരുപാട് ആനകൾക്കുണ്ട്, നമുക്ക് അറിയാൻ പറ്റത്തില്ല, അത് പരിശോധിച്ചാലേ അറിയാൻ പറ്റും. ജസ്റ്റിസ് ഫോർ രാമൻ എന്ന ഹാഷ് ടാഗുകളും അണിയറയ്ക്ക് പിന്നിൽ രൂപം കൊടുക്കപ്പെടുന്ന പ്രക്ഷോഭ പരമ്പരകളുമായി രാമരാജാവിന്റെ പ്രജകൾ കച്ചമുറുക്കുകയാണ്. അവന് വേണ്ടി ഏതറ്റം വരെ പോകാനും അവർ തയ്യാർ. കൊണ്ടുകിടന്നതിൽ വളരെ പാവൂരാനായിരുന്നു തെച്ചിക്കോട്ടൻ ചേട്ടൻ പലരോടും പലപ്പോഴും പറഞ്ഞിട്ടുള്ളതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഒരു വാസ്തവം എന്താ? അതിൻ്റെ
തെച്ചിക്കോട് എന്ന് പറഞ്ഞാൽ ഈ ആൾക്കാർ പറയുന്ന ഒരു ഭീകര ആനയല്ല, അങ്ങനത്തെ ഒരു വിഷയമല്ല. എന്റെ ഒരു കാഴ്ചപ്പാട്, ഞാൻ അതിനെ കൊണ്ടുവന്നപ്പോൾ ഒരു വടിക്കമ്പ കൊണ്ടാണ് ഒരു ദിവസം മൊത്തം പരിപാടി എടുത്തു പോയത്. ഈ തല്ലലോ ഇതോ അതിന് അങ്ങനെയുള്ള വലിയ വിഷയമൊന്നുമില്ല. ഒരു ശകലം പേടിയുണ്ട്, ഒരു ശകലം പേടിയുണ്ട്. അത് ഇടമില്ലാത്ത സ്ഥലമൊക്കെ ആകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാതെ ആനയെ സംബന്ധിച്ച് അങ്ങനെ ആളെ ഉദ്രവിക്കണമെന്നോ അല്ലെങ്കിൽ വേറെ പാപ്പൻ്റെ മത്തേക്ക് കയറണമെന്നുള്ള കയറണമെന്നുള്ള ഒരു അങ്ങനെ ഒരു പ്രശ്നമില്ല. ആ വലത്തെ കണ്ണിന് ആനയുടെ കാഴ്ചോറുണ്ട്, ആ കാഴ്ചോറിൻ്റെ ഒരു പേടി. അല്ലാതെ വേറെ ഒന്നും അവിടെ എപ്പോഴും നമ്മൾ ഒരാൾ കയറിയ സൈഡിൽ ചേർന്ന് ഒരു വിഷയം, ഒരു വിശ്വാസം വന്നാൽ പ്രശ്നമൊന്നുമില്ല. പിന്നെ എപ്പോഴും എന്ത് പ്രശ്നം ഉണ്ടായാലും രാവിലെ സംബന്ധിച്ച് പെട്ടെന്ന് ആൾക്കാർ പ്രശ്നങ്ങളാണ് ചെയ്യാന്ന് പറഞ്ഞ് കയറ്റി വെക്കുന്നു. 13 എന്നുള്ള ഒരു സംഖ്യ ആരോ പൂതം തർത്തിക്കോടെ ഉണ്ടാക്കിയിട്ട് രാമനെ ചീത്ത പേര് വരുത്താൻ വേണ്ടിയിട്ടുണ്ടാക്കിയ 13 എന്ന് പറഞ്ഞ സംഖ്യ. 13 എന്നാണ് ഇതുവരെയായിട്ട് പലരും പറഞ്ഞത്. ഈ 13 പാപ്പാന്മാരെ രാമൻ ചെരിപ്പെടുത്തി എന്ന് പറയുമ്പോൾ ഈ 13 പാപ്പാന്മാരും ഈ എല്ലാവരും ജീവിച്ചിരിക്കുന്ന പാപ്പാന്മാരാന്നുള്ളത് ആർക്കും അറിയില്ല. കാരണം ഇപ്പോൾ കടുവ മാത്രം അസുഖമായിട്ടും ശിബു എന്ന് വന്നിട്ട് ശിബുവിൻ്റെ ചില നൈരാശ്യം കൊണ്ട് മരിച്ചു വെച്ചാൽ രാമനെ കൊണ്ട ഒരു പാപ്പന്മാരും മരിച്ചില്ല. ബാക്കിയുള്ളതൊക്കെ കിംവദന്തികളാണ്, പത്രമാധ്യമങ്ങൾ ഇല്ലാത്ത 13 സംഖ്യം കൊണ്ട് വരിക. പക്ഷെ ഇപ്പോൾ പലർക്കും മനസ്സിലായി കുട്ടപ്പേട്ടൻ തൊട്ട് ഇവിടെ രാമേട്ടൻ വരെയുള്ള എല്ലാ പാപ്പന്മാരുടെയൊക്കെ ചരിത്രം എടുത്ത് നോക്കിയപ്പോൾ പാപ്പന്മാരെ രാമൻ ചരിപ്പെടുത്തിയിട്ടില്ല എന്നുള്ള പല ചാനലുകാർക്കും പല പത്രമാധ്യമങ്ങളും മനസ്സിലായി. രാമേന്ദ്രൻ തന്നെ അതിൻ്റെ ഒരു ഇര മാത്രമാണ്. പക്ഷേ ഞങ്ങൾക്ക് തീരെ പുതിയ പിള്ളേരാ, ഇത് പഴയ കൊച്ചൊന്നുമല്ല, പാണി കിട്ടൂട്ടോ. എന്താടോ ഒറ്റുപോയാതാൻ? നീ തോൽക്കില്ലട മോനെ, കൂടെ ഞാനുണ്ട്. പുതിയ യുദ്ധമുറകൾ അറിയില്ലെങ്കിലും ഒരു തേരാളിയായി കൂടെ നിൽക്കാം. മത്സരത്തിൽ ഒപ്പം ഓടിയിരുന്ന ഓട്ടക്കാർ, പക്ഷെ എനിക്കവൻ അറിയാം, അവൻ എന്നെ. നീ ഇല്ലെങ്കിൽ ഞാനില്ല. ഞാനല്ലെങ്കിൽ നീയും. പ്രാണാനിക്ക് പ്രാണം വീസ്തുന്നു തീസ്തുന്നു. ദാ, നീയൊന്നും കാണാത്ത നിനക്കൊന്നും അറിയാൻ പാടില്ലാത്തൊരു മൈക്കിളിനെ ഞാൻ കണ്ടിട്ടുള്ളൂ. ആ മൈക്കിളിനെ കണ്ടിരുന്നെങ്കിലേ നീ ഒന്ന് വായ തുറക്കില്ലായിരുന്നു. ഗവൺമെന്റ് ആണെങ്കിൽ രണ്ട് സ്കോഡ് വേണം. ആ സ്കോഡില്ലാണ്ട് വെച്ചപ്പോഴും അങ്ങനെ എഴുന്നേൽക്കാൻ പാടുള്ളൂ. അമ്പലപ്പുറമ്പിൽ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറൊക്കെ എഴുതിക്കാൻ പാടുള്ളൂ. അങ്ങനെയൊക്കെ വന്ന് ആരാ ബുക്ക് ചെയ്യുക? കാശ് പറഞ്ഞു കൊടുക്കണ്ട, 1,50,000 പറഞ്ഞു കൊടുക്കണ്ട. ഈ 5 മിനിറ്റ് എഴുതി 1,00,000 രൂപ ആരാ കൊടുക്കുക? അപ്പോൾ ആ ആന പുറത്തിറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കൂട്ടം പടയാനകൾ പിന്നിലുണ്ട് എന്ന് വിചാരിക്കുക. ആന ജനങ്ങളുടെ ഇടയിൽ ജനപ്രീതി പറ്റിയുള്ള ഒരു ആനയാണ്. അപ്പോൾ അതിനെ അവമാനിക്കാൻ ആരും ശ്രമിച്ചു കഴിഞ്ഞാൽ അവൻ്റെ കഷ്ടമല്ല. അത് ആനോടമസനായാലും വേണ്ടി ആനയിലും വേണ്ടി ആൾക്കാരായാലും വേണ്ടി രാമൻ എവിടെ പോകണം ഭഗവതി കൂടെ ഉണ്ടാവുന്ന ഒരു വിശ്വാസം അവിടെ നടയിരുത്തിയിട്ടുള്ള രാമന്റെ നടയിലാണ് നടയിരുത്തിയിരിക്കുന്നത്. പക്ഷെ ദേവിയുടെ ഒരു ദാസൻ ഞാനെ ഒതുക്കാൻ നോക്കിയ ഭഗവതി വിടുവോ? കാവിരമ്മടിയാവിരമ്മയുടെ മകനെ അത് എനിക്കറിയാം. ഭഗവതി തൃശ്ശൂരിലെ കൊമ്പൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് വീണ്ടും വനംവകുപ്പിന്റെ വിലക്ക്. കുറേ കാലങ്ങളായി തെക്കേ ഗോപുരതള തള്ളി തുറന്നത് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രനാണ്. ഇത്തവണ രാമചന്ദ്രന് പകരം ശിവകുമാറാണ് നെയ്തലക്കാവ് ഭഗവതിയുടെ തിടം വേറ്റി തെക്കേ ഗോപുര നട തുറക്കുക. തകർന്നു വീണ ഭായിയുടെ സാമ്രാജ്യത്തിന്റെ ഓർമ്മയ്ക്കായി. കൊമ്പൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന് വനംവകുപ്പ് ഏർപ്പെടുത്തിയ വിലക്ക് നീക്കി. വനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് ശേഷമാണ് വിലക്ക് നീക്കിയത്. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ ഇപ്പോൾ വന്ന പ്രേക്ഷകർക്കായി പറയുന്നു. ഞങ്ങൾ ഇന്നുള്ള തെച്ചിക്കോട്ടുകാവിലാണ്. ഇവിടെ പൂരമാണ്, വലിയ വിശേഷമാണ്. ഇനി ഇവിടെ ചടങ്ങുകൾക്ക് ഓരോന്നായി തുടക്കം ആകും. ഏറ്റവും പ്രേക്ഷകർ കാത്തിരിക്കുന്നത് ഞങ്ങൾക്കറിയാം. തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ കാഴ്ചയാണ്. അല്പസമയത്തിനകം ഏതാണ്ട് 7:30 തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങും. ആ ഇറങ്ങലോടുകൂടിയാണ് പൂരത്തിന് തുടക്കമാവുക.
വരാഹരൂപം ചെമ്പട്ടണിഞ്ഞ തമ്പുരാട്ടിയുടെ ചങ്കൂറ്റമുള്ള മകൻ അഹരൂപം ദൈവവരീഷം രാമൻ തിരിച്ചു വരാമെന്ന് വാക്കു കൊടുത്തിട്ടുള്ളത് അയോധ്യയ്ക്കോ പ്രജകൾക്കോ സീതയ്ക്കോ ഞങ്ങൾക്കോ ഭരതനോ അല്ല അമ്മയ്ക്കാണ് അമ്മയ്ക്ക് കാവൽ നിൽക്കുന്ന ദേവിയുടെ കാൽ തൊട്ട് വന്ദിച്ചിതാ കളത്തിലിറങ്ങുകയായി വിമർശിച്ചവരെല്ലാം എവിടെയാണ് വെല്ലുവിളിച്ചവരെല്ലാം ഓടി മറഞ്ഞുവോ വരുന്നത് പടയാളിയോ ഭടനോ മന്ത്രിയോ അല്ല രാജാവാണ് രാമരാജാവ് ഒതുക്കാൻ നിന്നവരെ ഒതുങ്ങി നിന്നോളൂ വരുന്നത് രാമനാണ് വരവ് രാജകീയമാണ് ഇതാ ഇതാ കണ്ണു നിറച്ചു കണ്ടോളൂ രാമരാജാവിന്റെ പടയോട്ടം 20 മുന്നാലെ എന്നെ വേണുമോ ഇപ്പോ അതുതാ വേണോവ കയ്യിലെ എടുക്കണോ മുടിവ് പണ്ണപ്പവേ ഒവ്വൊരുത്തനക്കും സവക്കുഴി തോണ്ടി കല്ലറയും കട്ടിയിരിക്ക വേറെ എഴുതിയിരിക്ക ഡേറ്റ പൂട്ടർ ചാച്ചാ வீரையா நீ ஒருத்தன் தான் பாக்கி பில்டிங்கே சுக்குநூறு ஆகிற அளவுக்கு பில்டப் குடுக்கற பாருறா எடுத்துட்டு வந்திருக்கிற மலைய சார் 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 என் பாக்கிய குடுத்துருங்க சார் இப்பதான் சாயங்காலம் வாங்கிக்கிறேன் சொன்னியா சார் இப்பே குடுத்துருங்க சாயங்காலம் நீங்க இருப்பீங்களா இல்லையோ நீ வீரையா ராஜ கிருஷ்ணப்ப வீரையா எங்க ஊர்ல இவர ராக்கி பாய்னு சொல்லுவாங்க சார் കൊമ്പൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രന്റെ റെക്കോർഡ് ഏക്കത്തുക ചാവക്കാട് വിശ്വനാഥ ക്ഷേത്രോത്സവത്തിന് പങ്കെടുക്കാൻ 6.5 ലക്ഷം രൂപയാണ് ഏക്കത്തുക പൂരത്തിന് പങ്കെടുക്കാൻ ഒരാനയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും ഉയർന്ന ഏക്കത്തുകയാണ് തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ പല റെക്കോർഡുകളും ഇട്ട ആളാണ് ഈ ഒരു റെക്കോർഡ് കൂടി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ രണ്ട് വർഷത്തോളം എഴുന്നള്ളിപ്പിനൊന്നും പോവാതിരുന്ന രാമചന്ദ്രൻ പൂർവാധികൻ ശക്തിയോടെ തിരിച്ചെത്തിയിരിക്കുന്നു Ah!
പെരിയമ്മ ഇല്ല പെരിയപ്പ കൊറേ നാളത്തെ കലിപ്പല്ലിയോ സാറേ അതവനങ്ങ് അടിച്ച് താളികളെ എന്റെ അടുത്തെങ്ങാനും താളിക്കാൻ വന്ന പ്രാന്തൻ കുരിച്ചനാണ് പെട്ടിക്കിരി പട്ടിക്കിട്ട് കൊടുക്ക ഞാൻ മെറിറ്റിൽ വന്നവനാടാ അതുള്ളവനെ കൂടി കുറച്ച് റെസ്പെക്ട് ചെയ്യും ഇന്ത്യക്ക് അപ്പന്മാര് നന്നായി സമ്പാദിച്ചു ശരിയാ പക്ഷെ ഒരു മിസ്റ്റേക്ക് ഇന്നേക്ക് ജനിപ്പിച്ചത് എന്റെ തലമുറയിലായി ഇനി അങ്ങോട്ട് ഞാൻ ഭരിക്കും നീയൊക്കെ നോക്കിയൊക്കെ നമുക്ക് എന്നാ മതി ഭയങ്കര പവർഫുൾ ആണ് വന്നാ ഇങ്ങനെ വെക്കുവാനാ നീ അവിടെ എന്ത് പ്രശ്നം ആണെങ്കിലും വിഷയമില്ല ഭയങ്കര ചങ്കൂറ്റാനെ അസാമാന്യ ചങ്കൂറ്റാനെ ഭയങ്കര ചങ്കൂറ്റാനെ ആ ഒരു കാര്യം നമുക്ക് പറയാതിരിക്കാൻ പറ്റും എണ്ണിയാലൊടുങ്ങാത്ത പട്ടങ്ങളുടെ തമ്പുരാൻ കാലം കൈകൂപ്പിയ വീരനായകൻ ഗുരുവായൂർ കേശവന് ശേഷം മലയാളികൾ ഇത്രത്തോളം മനസ്സുകൊണ്ട് നമിച്ച ഒരു കരിവീരനില്ല ഈ ഭൂമി മലയാളത്തിൽ കുറ്റിയം കാവിലെ പാടശേഖരത്ത് സാക്ഷാൽ കണ്ടംപുള്ളി ബാലനാരായണനെ മുട്ടുകുത്തിച്ചു തുടങ്ങിയ ജൈത്രയാത്ര ഏകഛത്രാധിപതി പട്ടം നേടിയ സംസ്ഥാനത്തെ ഏക ഗജവീരനാണ് രാമചന്ദ്രൻ കേരളത്തിലെ ആനപ്രേമികളുടെ ഹീറോ നാടെമ്പാടും വ്യാപിച്ചു കിടക്കുന്ന ഫാൻസ് അസോസിയേഷൻ അവന് മാത്രം സ്വന്തം ാണ് അങ്ങേയധികം സന്തോഷിക്കുന്നു അതോർക്കും ആഹ്ലാദിക്കുന്നു നമ്മളൊന്നും ഒന്നല്ല ഇവരുടെ ഈ ആളുകളുടെ ആരാധനയ്ക്കും വളരെ ഇതിന്റെ പിന്നിൽ ഇതിന് വേണ്ടിയിട്ട് ഉറക്കം മുളച്ചാക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നീങ്ങാണ് പിന്നെ സ്പെഷ്യൽ ഫോഴ്സസ് അവിടെ ഒന്നുമേ പണം മുടിയാണ് അവൻ കിട്ട പെരിയ പടയേ ഇരിക്ക് സുത്തപ്പെട്ട ഗ്രാമങ്ങളിൽ ഇരിക്കുന്ന 15 ലക്ഷം പേർക്ക് അവൻ തന്ന ദൈവം കാര്യം ഈ ആനക്കേരളത്തിന്റെ സദസ്സിലുള്ള സകല ആനകളും കൂട്ടാം ആനക്കേരളത്തിലെ സകല ആനകളും രാമേന്ദ്രനക്ക് വടത്തെ കൂട്ടും ഇടത്തെ കൂട്ടും സെന്റർ ആനല്ലേ പൂരപ്പുറങ്ങൾ ചെന്ന സ്ഥാനങ്ങൾക്ക് വേണ്ടി ഇവിടെ തലുണ്ടാക്കണ്ട ചെന്ന സെന്റർ വഴി മാറും കയറ്റി നിർത്തിയാൽ മതി രാജാവ് അതിന്റെ മേലൊന്നുമില്ല ഒന്നുമില്ല ആനകുമേൽ എന്റെ പകയിൽ നീറി ഇടുങ്ങുമ്പോൾ അവരറിയും ഞാൻ അവരുടെ ഒരേ ഒരു രാജാവായിരുന്നു ഒരേ ഒരു രാജാവ് ഇത് പറഞ്ഞിട്ട് പോകുന്ന എന്റെ പേര് മറക്കാതിരുന്നാ മതി